إلى حضرة سيدنا ونبينا محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين. آمين. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم. الصلاة والسلام عليك يا رسول الله. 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 الصلاة والسلام عليك يا رسول الله.
الصلاة والسلام عليك يا رسول الله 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 خذ بأيدينا قلت حيلتنا أدركنا يا حبيب الله اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. റഹ്മാനായ രാജസയ്യിദായ അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാഹ്. ഈ വിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലുള്ള മുറാദുകളൊക്കെ ഹാസിലാക്കി തരണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട്. പ്രത്യേകം വായിക്കാനും
ദുആ ചെയ്യാനൊക്കെ പറഞ്ഞവരുണ്ട്. എല്ലാം വായിക്കാൻ സമയമില്ല അല്ലാഹുവേ, എല്ലാം നിനക്കറിയാമല്ലോ റഹ്മാനെ. അല്ലാഹു എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. വളരെയധികം വിഷമിക്കുന്ന രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവെ നീ ഷിഫയാക്കണേ അല്ലാ, നീ ഷിഫയാക്കണേ അല്ലാ, ഷിഫയാക്കണേ റഹ്മാനെ. എന്ത് അസുഖമാണ് എങ്കിലും അല്ലാഹു ഞങ്ങളുടെ ശരീരത്തിലുള്ള മുഴുവൻ അസുഖങ്ങൾക്കും നീ ആജിലായ ഷിഫ നൽകണേ അല്ലാ. മാരകമായ അസുഖങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാക്കണേ റഹ്മാനെ. അല്ലാഹു ഞങ്ങളുടെ കുടുംബത്തിൽ, ബന്ധുക്കളിൽ, സ്നേഹിതരിലൊക്കെ ഉള്ള രോഗികൾക്ക് ഷിഫ കൊടുക്കണേ അല്ലാ. അല്ലാഹുവെ നീ ഷിഫ നൽകണേ റഹ്മാനെ. അല്ലാഹുവെ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. റഹ്മാനായ റബ്ബെ നീ വീട്ടിൽ കൊടുക്കണേ അല്ലാ. അല്ലാഹുവെ സാമ്പത്തികമായി ഞങ്ങൾ ആരെയും പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവെ ഞങ്ങളുടെ മുഴുവൻ പ്രയാസങ്ങളും നീക്കിത്തരണേ അല്ലാ. ടെൻഷനുകൾ മാറ്റിത്തരണേ റഹ്മാനെ. അല്ലാഹുവെ ഒരുപാട് ആളുകൾ വ്യത്യസ്തങ്ങളായ വസിയത്തുകൾ പറഞ്ഞവരുണ്ട്. അല്ലാഹുവെ നീ അതൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവെ ഈ വീഡിയോയിലും ഈ ഒരു മജ്ലിസിലും അല്ലാഹുവെ കമൻറ്റിലൂടെ അറിയിക്കുന്നവരുണ്ട്. അല്ലാഹുവെ അവർക്കൊക്കെ അവരുടെ ഹാജാത്തുകൾ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. വീട് പണി തുടങ്ങിയവർ, തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്. അല്ലാഹുവെ നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാക്കി തരണേ റഹ്മാനെ. മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു സഹോദരി പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവെ സ്വാലിഹീങ്ങളാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവെ സ്വാലിഹീങ്ങളാക്കി കൊടുക്കണേ റഹ്മാനെ. മക്കളില്ലാതെ വിഷമിക്കുന്നവർ, അല്ലാഹുവെ ഒരുപാട് വർഷങ്ങളായി വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാത്തവരുണ്ട്. നീ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവെ വിവാഹപ്രായമെത്തിയവരുണ്ട്. നീ അനുയോജ്യമായ ഇണകളെ കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവെ ഞങ്ങൾക്കൊക്കെ ആഖിബത്ത് നന്നായുള്ള മരണം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്. നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. അല്ലാഹുവെ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. ഞങ്ങളുടെ വീട്ടിൽ സന്തോഷം നൽകണേ റഹ്മാനെ. റാഹത്തും സലാമത്തും നൽകണേ അല്ലാ. അല്ലാഹുവെ ഞങ്ങൾക്കൊക്കെ നിന്റെ ത്വഅത്തിലായുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. മാതാപിതാക്കൾക്ക് ദീർഘായുസ് നൽകണേ അല്ലാ. ഉസ്താദന്മാർക്ക്, മശായിഖുമാർക്കൊക്കെ ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവെ ഞങ്ങളുടെ വീടുകളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ബറക്കത്ത് നൽകണേ അല്ലാ. ജോലികളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. പ്രയാസങ്ങൾ നീക്കിത്തരണേ അല്ലാ. അല്ലാഹുവെ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. നീ നല്ല ഖൈറായ ജോലി കൊടുക്കണേ അല്ലാ. അല്ലാഹുവെ ഉള്ള ജോലികളിൽ പ്രമോഷൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അല്ലാഹുവെ നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവെ നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. പരീക്ഷകൾ നടക്കുന്ന സമയമാണ്. അല്ലാഹുവെ എല്ലാ കുട്ടികൾക്കും അല്ലാഹുവെ ഉന്നത വിജയം കൊടുക്കണേ അല്ലാ. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും കൊടുക്കണേ അല്ലാ. അല്ലാഹുവെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുള്ള മക്കളാക്കണേ റഹ്മാനെ. അല്ലാഹുവെ നല്ല വിജയം എക്സാമുകളിലൊക്കെ കൊടുക്കണേ അല്ലാ. അവരെ പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് നീ ദീർഘായുസ്സും ആഫിയത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവെ ഞങ്ങൾക്കൊക്കെ ഖൈറും ബറക്കാത്തുകളും നീ ഏറ്റി നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ ഖബൂലാക്കണേ അല്ലാ. നീ സ്വീകരിക്കണേ റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بفضله صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.